അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു മസാല ദോശയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ മസാല ദോശ കഴിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. മാവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ടേസ്റ്റ് എല്ലാവർക്കും മസാല ദോശ ഇഷ്ടമാവും. അപ്പോൾ പിന്നെ നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിവിടെ ഫസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത് മസാല ദോശയിലേക്കുള്ള മസാലയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ഞാൻ കടുക് ഒന്ന് പൊട്ടിച്ച ശേഷം ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉഴുന്ന് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കടലപ്പരിപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒക്കെ അളവെന്ന് പറയുമ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന മസാലക്കനുസരിച്ചിരിക്കും. അതിനുശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണക്കമുളകും പിന്നെ കുറച്ച് ഇഞ്ചി ഗ്രേറ്റ് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഇതിൻ്റെ കൂടെ തന്നെ ചെറുതായി കട്ട് ചെയ്ത പച്ചമുളക് കൂടി 2 ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് വഴങ്ങി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സവാള ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴങ്ങി വരണം. കൂടുതൽ ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴങ്ങി വന്നാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ സവാള ഒന്ന് വഴങ്ങി വന്ന ശേഷം ഞാൻ ഇതിലേക്ക് ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ ഫസ്റ്റ് തന്നെ സ്റ്റീം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത ശേഷം അത് നമ്മളെ തവി വെച്ച് തന്നെ ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്ക് ഒന്ന് കടിക്കാൻ കിട്ടുന്നതും ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ കുറച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1/4 ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ പിന്നെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അങ്ങനെ മസാല ദോശയിലെ മസാലയിൽ അവർ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മസാല ദോശയിലേക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ചമ്മന്തി കൂടി ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിലൊന്ന് ചൂടായ ശേഷം ഞാൻ ഒരു സവാളയുടെ പകുതി ഒന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ചെറിയുള്ളി വേണമെങ്കിലും യൂസ് ചെയ്യാം. ചെറിയുള്ളി ആണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ശേഷം ഞാൻ ഇതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ള വെളുത്തുള്ളി കുറച്ച് ചെറിയ സൈസായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ 5-6 ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളൊരു 3 വലിയ സൈസാണെങ്കിൽ 3 ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൊണ്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി വരുന്ന ടൈമിൽ ഇതിലേക്ക് കറിവേപ്പില, വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഈ സവാള എല്ലാം ഇതിൽ കിടന്നൊന്ന് വഴഞ്ഞ് വന്ന ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ നല്ല പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ രീതിയിലാണ് ഞാനിത് പേസ്റ്റാക്കി എടുത്തിട്ടുള്ളത്. മസാലയും ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മസാല ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഉപ്പിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ശേഷം ഒരു വലിയ തവി തന്നെ മാവെടുത്തിട്ട് ഒന്ന് നന്നാക്കി ചുറ്റിച്ച് കൊടുക്കുക. ദോശ പരത്തുന്ന പോലെ തന്നെ ഒന്ന്
വലിയ പാനിലാണെങ്കിൽ കുറച്ചും കൂടി വലുതാക്കിയിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ എണ്ണയൊന്നും ഇതിലേക്ക് യൂസ് ചെയ്തിട്ടില്ല. ശേഷം അതിൻ്റെ മുകളിൽ സെൻറ്ററിലായിട്ട് കുറച്ച് മസാലയുടെ കൂട്ട് വെച്ചെടുക്കാം. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ചമ്മന്തി കൂടി ഒന്ന് അപ്ലൈ ചെയ്തെടുക്കാം. ഇനി ഇവിടെ ദോശ ജസ്റ്റ് ഒന്ന് ക്രിസ്പി ആയി വരുന്ന സമയത്ത് ഇത് 2 സൈഡിലേക്കായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. പിന്നെ അടിഭാഗവും കൂടി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പം നമ്മൾ അടിപൊളി ടേസ്റ്റിയായ ഒരു മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് കുക്കാക്കി എടുത്തിട്ട് നമുക്കത് പാനിൽ നിന്നും വാങ്ങാം. അപ്പോൾ ഇതുപോലെ എല്ലാ ദോശകളും ചുട്ടെടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ ഫില്ലിങ്സ് വെച്ചിട്ട് ഞാൻ ചെയ്തതുപോലെ അത് ആ ഷേപ്പിൽ മടക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഷേപ്പിലൊക്കെ മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മസാല ദോശ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു ഷേപ്പിൽ ചെയ്തെടുക്കുക. അപ്പോൾ വളരെ ടേസ്റ്റിയും വളരെ ക്രിസ്പിയുമായിരുന്ന ഈ മസാല ദോശ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ കമൻ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതിനടുത്ത ബെല്ലൈക്കൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ ഫോണിലെത്തും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും വരാം. ഓക്കെ, ബൈ.